തൃശൂരിൽ വീണ്ടും ഭൂചലനത്തിന് സമാനമായ പ്രതിഭാസം അനുഭവപ്പെട്ടതായി നാട്ടുകാർ. ആമ്പല്ലൂർ, കല്ലൂർ, തൃക്കൂർ മേഖലയിലാണ് 2 സെക്കൻഡ് നീണ്ടുനിന്ന പ്രകമ്പനമുണ്ടായത്. ഇന്നുച്ചയോടെയാണ് ഈ പ്രദേശങ്ങളിൽ പ്രകമ്പനം അനുഭവപ്പെട്ടത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച കല്ലൂർ, ആമ്പല്ലൂർ എന്നിവിടങ്ങളിൽ നേരിയ പ്രകമ്പനം അനുഭവപ്പെട്ടിരുന്നു. ഒരാഴ്ചക്കിടെ ഇത് 3ാം തവണയാണ് ഇവിടെ പ്രകമ്പനം ഉണ്ടാകുന്നത്. 3 അതിലധികമോ വ്യാപ്തിയുള്ള ചലനങ്ങളുടെ തോത് മാത്രമേ റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തുകയുള്ളൂ. അതിനാൽ ഇന്നുണ്ടായ പ്രകമ്പനത്തെ ഭൂചലനമായി പരിഗണിക്കാൻ സാധിക്കില്ലെന്നാണ് അധികൃതർ പറയുന്നത്. മുൻപുണ്ടായ 2 പ്രകമ്പനങ്ങളും നാഷണൽ സെന്റർ ഫോർ സീസ്മോളജിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് നേരത്തെ കളക്ടർ പ്രതികരിച്ചിരുന്നു. അതേസമയം തൃശൂരിന് പുറമെ കാസർഗോഡ്, കോട്ടയം ജില്ലകളിലെ ചില പ്രദേശങ്ങളിലും കഴിഞ്ഞ 3 ആഴ്ചകൾക്കുള്ളിൽ സമാനമായ രീതിയിൽ പ്രകമ്പനം അനുഭവപ്പെട്ടിരുന്നു. ഭൗമാന്തർഭാഗത്തുണ്ടാകുന്ന ചെറിയ ചലനങ്ങളുടെ പരിണിത ഫലമായാണ് കേരളത്തിലെ പല സ്ഥലങ്ങളിലും ചെറിയ അളവിലുള്ള വിറയലും ഭൂമിക്കടിയിൽ നിന്നുള്ള ശബ്ദവും കേൾക്കുന്നത്. ചെറിയ അളവിൽ ഉണ്ടാകുന്ന മർദ്ദം പുറംതള്ളുന്നതുകൊണ്ട് മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ വിരളമാണെന്ന് അധികൃതർ പറയുന്നു. ചെറിയ തോതിലുള്ള ചലനങ്ങളായതിനാൽ ഇത് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജിയുടെ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഡൽഹി ആസ്ഥാനമായിട്ടുള്ള നാഷണൽ സെന്റർ ഫോർ സീസ്മോളജിയുമായി ചേർന്ന് സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ഇനിയും ഇതുപോലെയുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നോട്ടിഫിക്കേഷന് വേണ്ടി ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യേണ്ടതാണ്.